ടു ലീനാസ് കിച്ചൺ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. ഇതിനു മുന്നേ നമ്മൾ മത്തി മുളകിട്ടത് തയ്യാറാക്കിയിട്ടുണ്ട്, എന്നാൽ അതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മത്തി അഥവാ ചാള 1 കിലോ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. തക്കാളി 2 എണ്ണം, 6-7 ചെറിയ ഉള്ളി അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, 3 പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും, ആവശ്യത്തിന് ഉപ്പ്, 1 വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെളിച്ചെണ്ണ, നമ്മളുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം. കുടംപുളി ഒരു 4-5 കഷ്ണം ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം തക്കാളി 2 മുഴുവനായി തന്നെ അതിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. തക്കാളി മുഴുവനായി തന്നെ ഇതിലേക്ക് ഇടണം കേട്ടോ. ഇപ്പോൾ തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്, കണ്ടോ, അതിൻ്റെ തോലൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ തോല് പൊളിച്ചെടുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. ഇപ്പോൾ തക്കാളി നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ 2 തക്കാളിയും അതിൻ്റെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇത് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. ഇങ്ങനെ തന്നെ ഇട്ട് അത് അരച്ചെടുക്കണം. ആ തക്കാളി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും ഇടാം. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ അത് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തക്കാളി, ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ പാത്രത്തിൽ മുളകൊക്കെ എടുത്ത് വെച്ചതിൻ്റെ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു, അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച ശേഷം ഇതിലേക്ക് ഒഴിക്കാം. അതേപോലെ തന്നെ മിക്സിയുടെ ജാറ് കഴുകി എടുത്തിട്ട് അല്പം വെള്ളം, നമ്മൾ തക്കാളി അരച്ചതിൻ്റെ വെള്ളം, നമുക്ക് മീൻ വേവുന്നതിന് ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കറിയാട്ടോ. ബാച്ചിലേഴ്സിനും പിന്നെ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ വേഗം ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ച 3 പച്ചമുളക് ഉണ്ടല്ലോ, അത് നീളത്തിൽ അരിഞ്ഞതും, ഇഞ്ചി ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ലേ, ചതച്ച് വെച്ചത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കുടംപുളി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇനി ഇതിൽ കിടന്ന് കുറച്ചുകൂടെ അത് വന്നോളും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതിൽ കുടംപുളി ഇട്ട് വെക്കുന്നത് കൊണ്ട് ഇപ്പോൾ 2 ദിവസമൊക്കെ ഇരുന്നാലും കേടാവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് കൂടും, നന്നായിട്ട് ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് മൂടി വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വെച്ചിട്ട് നമ്മളുടെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് മൺചട്ടിയിലിരുന്ന് ഇനിയും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഇനി നമുക്ക് ഒന്നുകൂടെ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും വേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കാം. നമ്മൾ ഇത്രയും നേരം കുക്ക് ചെയ്തപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടില്ല. ഇനിയാണ് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെ കുറവ് വെളിച്ചെണ്ണയാണ് ഇതിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പിലയും ഇടാം. ഇപ്പോൾ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അങ്ങനെ വളരെ ടേസ്റ്റിയും വളരെ ഈസിയായി ഉണ്ടാക്കാവുന്നതുമായ മത്തി അഥവാ ചാളക്കറി തക്കാളി അരച്ച് മുളകിൽ വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നാളികേരമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. 2-3 ദിവസമൊക്കെ ഇതിരിക്കും. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. ഇരിക്കും തോറും ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ ആദ്യമായാണ് ജുലീനാസ് കിച്ചൻ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.